ഞാൻ 1 മാസമേ ആയിട്ടുള്ളൂ ജോയിൻ ചെയ്തിട്ട്. എനിക്ക് അവിടെ ഒരു ഇമോഷണൽ കണക്ഷൻ ഫീൽ ചെയ്യുന്നത് പാറുക്കുട്ടി എന്ന് പറയുന്ന പാറു അളിയെന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഇമോഷണൽ കണക്ഷൻ പുള്ളിക്കാരുടെ ഉള്ള ആണ്. പാറുക്കുട്ടി ശരിക്കും നമുക്കൊക്കെ ഭയങ്കര ഇൻസ്പിറേഷൻ. അത്രയും കൊച്ചു കുട്ടിയായിട്ടുള്ള അയ്യോ പുള്ളിക്കാരൻ എനിക്ക് തോന്നുന്നു എന്താ പറയാ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഒക്കെ കിട്ടാൻ, അതായത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാൻ എലിജിബിൾ ആയിട്ടുള്ള. കാരണം നമ്മള് കൊച്ചു വളർന്നപ്പോ തൊട്ട് നമ്മൾ കാണുന്നില്ല, അതൊക്കെ വളരെ റെയർ ആയിട്ടുള്ള. ഇപ്പൊ സിദ്ധാർത്ഥിന് അങ്ങനെ ഒരു ഭയങ്കര എനിക്ക് 12-26 അത് ജനിച്ചപ്പോ മുതൽ ഇപ്പൊ വരെ ഉണ്ട്. ഇപ്പൊ 2ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അത് ഇനി ഇതുപോലെ തന്നെ അങ്ങ് പോട്ടല്. സീരിയസ് ആയിട്ട് പറയാം, നമുക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ഒക്കെ. അത്രയും ചെറിയ കുട്ടിയായിട്ട് എത്രയോ സ്മാർട്ട് ആയിട്ടാണ് ആൾ സംസാരിക്കുന്നത്. നമ്മുടെ മൈൽ സ്റ്റോണിന്റെ ടെലിവിഷൻ അവാർഡ് ഉണ്ടായിരുന്നു, അതിൽ ആൾക്ക് നമ്മള് അവാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താന്ന് വെച്ചാൽ ആളവിടെ വന്നിട്ട് സ്റ്റേജിലൊക്കെ ഇരുന്ന് സംസാരിക്കുമ്പോ നമുക്ക് തന്നെ തോന്നും, എന്ന് വെച്ചാൽ ഞാനൊക്കെ ചിലപ്പോ സ്റ്റേജിൽ ആങ്കർ ആണെങ്കിലും ചില സമയത്ത് കൈയൊക്കെ വരയ്ക്കാറുണ്ട്. ആളൊക്കെ എത്ര സ്മാർട്ടായിട്ട് സംസാരിക്കുന്നത്.